ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരൂൻ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യഃ വജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപാപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ, മാംഗ്ലൂരു. ഹരേ കൃഷ്ണ. ലെവൽ 3 ക്ലാസ്സിലേക്ക് ഭക്തിരസാമൃത സിന്ധു ചാപ്റ്റർ 12 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. കൃഷ്ണ. ചാപ്റ്റർ നമ്മൾക്ക് പഠിക്കാനുള്ളത് 12 അല്ലേ? അതെ അതെ. ചാപ്റ്റർ 12. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ. കഴിഞ്ഞ ചാപ്റ്ററിൽ നമ്മള് കുറച്ച് അതീന്ദ്രിയ സേവനത്തിന്റെ ഭാവങ്ങളാണ് പറയുന്നത്. നമ്മള് രാസഭാവത്തിൽ ഭഗവാനോട് സേവ ചെയ്യണം അല്ലെ. ദാസനാണ്, ദാസാനുദാസ എന്ന് പറയൂ അല്ലെ. ഭഗവാന്റെ ദാസനായിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കൃഷ്ണനെ തൃപ്തിപ്പെടുത്തുന്നതിനാണ് നമ്മൾ സേവ ചെയ്യുന്നത്. ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന ഏത് പ്രവൃത്തിയും എന്താണ്? ഭക്തിയുത സേവനമാണ് അല്ലെ. എന്താണ് ഭക്തിയുത സേവനം? ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന എല്ലാ സേവനങ്ങളും ഭക്തിയുത സേവനമാണ്. എന്താണ് മഴയത്ത് മിണ്ടാണ്ടിരിക്കുന്നത്? പിന്നെ സുഹൃത് ഭാവത്തില് നമ്മൾ ഭഗവാന്റെ അടുത്ത് സേവ ചെയ്യണം. എങ്ങനെയായിരിക്കണം? സുഹൃത് ഭാവത്തില്. എങ്ങനെയുള്ളവരാണ് ഭഗവാന് ഏറ്റവും പ്രിയങ്കരായിട്ടുള്ളത്? ഗീതാരഹസ്യം ജനങ്ങളിൽ ഗീതാരഹസ്യം ഭഗവാനിലേക്ക്, ഭഗവാന്റെ ഗീതാരഹസ്യം എല്ലാവരിലേക്കും ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് അല്ലെ. പിന്നെന്ത് പഠിച്ചു? സർവവും ഭഗവാന് സമർപ്പിക്കണം. നമ്മള് എല്ലാം ശരണാഗതി പ്രാപിക്കണം. ഇതൊക്കെയാണ് അതീന്ദ്രിയ സേവനത്തിന്റെ സ്വഭാവങ്ങള്. മനസ്സും ആത്മാവും. ശരീരം, മനസ്സ്, ആത്മാവ് ഭഗവത്സേവനത്തിനായി സമർപ്പിക്കണം. ഇനി പൂർണ്ണമായും ആത്മനിവേദനം നടത്തിക്കൊണ്ട് പറയുക, എല്ലാം ഭഗവാനെ അങ്ങയെ സേവിക്കാനായി ഞാൻ
എന്റെ എന്തൊക്കെയാണ് ശരീരം, പിന്നെ എന്തൊക്കെ എന്റെ മനസ്സും അധീനതയിലുണ്ടോ വാക്കും അതെല്ലാം ശരീരങ്ങൾ പൂർണ്ണമായ ആ രീതിയിൽ പ്രവർത്തിക്കുന്നുവെങ്കിൽ അയാൾക്ക് അതീന്ദ്രിയ പരമാനന്ദം ആസ്വദിക്കാൻ കഴിയും. ആസ്വദിക്കാൻ സാധിക്കും. പിന്നെന്താണ് മനസ്സിലാക്കിയ പ്രിയപ്പെട്ട നമ്മൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്തുക്കൾ ഭഗവാന് വേണ്ടി സമർപ്പിക്കാം. നമുക്ക് വേണ്ടാന്ന് വെക്കാം. ഏറ്റവും പ്രിയപ്പെട്ട വസ്തു അതിനേക്കാൾ പ്രിയപ്പെട്ടതാണ് ഭഗവാൻ എന്ന ചിന്തയില് സമർപ്പിക്കണം. പിന്നെ സമർപ്പിത ആത്മാവായിരിക്കണം. പാപസഞ്ചയങ്ങളെ മുഴുവൻ നിമിഷം കൊണ്ട് അലിയിക്കാൻ കഴിയുന്ന തുളസി ചെടിയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. ആ ചെടിയുടെ സ്പർശം മാത്രം മതി എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മോചനം നേടാൻ. തുളസി ദേവിയെ പ്രണമിക്കണം. ഇനി മംഗളദായകമാണ് അല്ലെ. അതിന്റെ ദർശനം, സ്പർശനം, ശ്രവണം, സ്മരണം, അതിനോട് ആദരപൂർവമുള്ള പ്രാർത്ഥന. എങ്ങനെയാണ് നമ്മൾ തുളസി ദേവിയോട് പ്രാർത്ഥിക്കുക? വൃന്ദായേ തുളസി ദേവ്യായേ പ്രിയായേ കേശവസ്യ ച കൃഷ്ണഭക്തി പ്രദേ ദേവി സത്യവതേ നമോ നമഃ. അങ്ങനെയാണ് ആരുടെ? തുളസി മഹാറാണിയോട് വൃന്ദായേ തുളസി ദേവ്യായേ പ്രിയായേ കേശവസ്യ ച കേശവന്റെ പ്രിയപ്പെട്ടവളെ. കൃഷ്ണഭക്തി എന്താണ് നമ്മൾക്ക് വേണ്ടത്? കൃഷ്ണഭക്തി ഞങ്ങൾക്കും കൂടി തരണേ. കൃഷ്ണഭക്തി പ്രദേ ദേവി സത്യവതിയേ നമോ നമ. നമോ നമ. അങ്ങനെ ആയിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. വൃന്ദായേ തുളസി ദേവ്യായേ പ്രിയായേ കേശവസ്യ ച കൃഷ്ണഭക്തി പ്രദേ ദേവി സത്യവതേ നമോ നമ. അങ്ങനെ പ്രാർത്ഥിക്കുക. ഇതൊക്കെ കാണാപ്പാടണ്ട് മനസ്സിൽ വരേണ്ട കാര്യങ്ങളാണ്. തുളസി ചെടിനെ കാണുമ്പോ എന്തായാലും തുളസി ചെടീന് വലം വെച്ചുകൊണ്ട് ഒരിക്കലും അതിനെ ചവിട്ടരുത്. പിന്നെ താഴേല് ഭഗവാന് സമർപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ ഒരിക്കലും മണക്കരുത്. അതേപോലെ ഭഗവാന് സമർപ്പിക്കാത്തത് ഒരിക്കലും നമ്മുടെ മുടിയിലും വെക്കരുത്. ചിലര് കുളിച്ചു കഴിഞ്ഞ ഉടനെ ഒരു അമ്പലത്തിൽ പോകുമ്പോഴത്തേനും ഒരു തുളസി കതിരെടുത്തൊക്കെ വെക്കും. പക്ഷെ അതിന്റെ ഇതറിഞ്ഞു കഴിഞ്ഞാല് എന്ത് ചെയ്യണം നമ്മള്? അതിനെ എവിടെ വെക്കാനാണ്? തുളസി തുളസി ചെടിയുടെ ഇത് എന്റെ ഭഗവാന്റെ പാദത്തിൽ ഒന്ന് എത്തിക്കിട്ടണേ എന്നാണ് അവര് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണത്. അതെടുത്ത് നമ്മുടെ തലമുടിയിൽ വെച്ച് കഴിഞ്ഞാല് അത് ഒട്ടും ഇഷ്ടപ്പെടില്ല. അത് എന്ത് ചെയ്യണം? ആദ്യം ഭഗവാന് സമർപ്പിക്കുക, എന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും. അതേപോലെ പണ്ടൊക്കെ തുളസി ഇട്ടൊക്കെ ചായ ഉണ്ടാക്കും അല്ലെ. എന്തൊരു അക്രമം നോക്കിയേ. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചേ. തുളസീനെ തിളപ്പിക്കാൻ പാടില്ല. തുളസി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഭോഗം സമർപ്പിക്കുന്ന നേരത്താണ് അതില് വെക്കുക തുളസി കണ്ടാൽ മാത്രമാണ് ഭഗവാനായിട്ട് അത് സ്വീകരിക്കാന്ന് പറയും അല്ലെ. അപ്പൊ അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളുണ്ട്. നമ്മൾ ഓരോരോ പടിയായിട്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. ഇനി ഇന്നത്തെ കാര്യങ്ങൾ നോക്കാം. അതീന്ദ്രിയ സേവനത്തിന്റെ മറ്റ് വശങ്ങളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അല്ല മാതാജി, തുളസി പ്രസാദത്തില് പൂജിച്ചാൽ അത് കഴിക്കാൻ പറ്റുമോ? കഴിക്കാൻ പറ്റും. തുളസിയില തലയിലും വെക്കാൻ പാടില്ലല്ലോ. അതാണ് ഇപ്പം പറഞ്ഞ മാതാജി. എടുത്തിട്ട് ഭഗവാന്റെ പാദത്തിൽ വെച്ച് കഴിഞ്ഞാല് വേണമെന്നുണ്ടെങ്കിൽ. എന്നാലും ചിലരൊന്നും അതിന് പിന്നെയും ബഹുമാനം കൊടുക്കും. അതായത് അത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. പ്രസാദത്തിലുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റില്ലേ? പ്രസാദത്തിലുണ്ടെങ്കിൽ നമ്മള് അറിയാതായാലും കഴിച്ചാലൊന്നും ഒരു കുഴപ്പമില്ല. അതെ, കഴിക്കാറില്ല. എടുത്ത് കഴിക്കാറുണ്ടോ? അതെ. അപ്പൊ ഇനി ബുക്കുകള് ഇന്നത്തെ ഇതിൽ പറയാനുള്ളത് ആത്മീയ ഗ്രന്ഥങ്ങൾ വായിച്ചു കേൾക്കുന്നതിനെ പറ്റിയും, നമ്മള് ഓരോ ധാമങ്ങളിൽ വസിക്കുന്നതിനെ പറ്റിയും, ഭക്തന്മാരെ സേവിക്കുന്നതിനെയും, പിന്നെ എന്തൊക്കെയാണ് കാർത്തിക മാസത്തിലെ ഭക്തി സേവനം, ഇതിനെ കുറിച്ചൊക്കെയാണ് ഇന്ന് നമുക്ക് ചിന്തിക്കാനുള്ളത്. പിന്നെ ഉത്സവങ്ങള്, ഭക്തന്മാർക്ക് വേണ്ടിയുള്ള ഭാഗവത പാരായണം, പിന്നെ അതാണ് ഭക്തിയിലെ ഉന്നത ശ്രേണിയിലുമായുള്ള ഭക്തന്മാരുമായിട്ടുള്ള ഇടപെടല്. അതൊക്കെയാണ് ഇന്നത്തെ. പിന്നെ മധുരാഭാസം, അത് നമ്മൾ പറഞ്ഞ ഭഗവാന്റെ തിരുനാമം ഉരുവിടല്. ഇത്രയും കാര്യങ്ങളാണ്, പോയിന്റ്സ് ആണ് ഇന്ന് നമ്മൾക്ക് മനസ്സിലാക്കാനുള്ളത്. നമ്മള്
രാമായണം ശ്രീല രൂപ ഗോസ്വാമി പറയാണ്, രാമായണം, മഹാഭാരതം, പുരാണങ്ങൾ, ഉപനിഷത്തുകൾ, വേദങ്ങൾ തുടങ്ങിയവയും അവയെ അടിസ്ഥാനമാക്കി രചിച്ചിട്ടുള്ളവയുമാണ് ആത്മീയ ഗ്രന്ഥങ്ങൾ. ഈ ഗ്രന്ഥങ്ങളാണ് ഭക്തിയുത സേവനത്തിന്റെ പുരോഗതിക്ക് സഹായിക്കുന്ന ഗ്രന്ഥങ്ങൾ. അല്ലാണ്ട് നമ്മൾക്ക് പല നോവലുകളും അതും ഇതൊക്കെ വായിച്ച് നമ്മുടെ സമയം കളയാതെ ഇനി എന്ത് ചെയ്യണം? ഭക്തിയുത സേവനത്തിന്റെ പുരോഗതിക്ക് സഹായിക്കുന്ന ഗ്രന്ഥങ്ങൾ, അതാണ് ആത്മീയ ഗ്രന്ഥങ്ങൾ. അതാണ് നമ്മൾ വായിക്കേണ്ടത്. സമയം കിട്ടുമ്പോൾ ഒക്കെ ഇങ്ങനെയുള്ള ബുക്കുകൾ വായിക്കുക, അതിന്റെ പ്രഭാഷണങ്ങൾ കേൾക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് സമയം കളയുക. വൈഷ്ണവ ഭക്തി സേവനം വളർത്തുന്നതിനെ വർണ്ണിക്കുന്ന ഗ്രന്ഥങ്ങൾ വായിക്കുന്നതിൽ നിരതനായ ആൾ മനുഷ്യ സമൂഹത്തിൽ എന്നും കേൾവിപ്പെട്ടവനാണ്. തീർച്ചയായും അയാളിൽ കൃഷ്ണൻ സന്തുഷ്ടനായിരിക്കും. ഇനി വൈഷ്ണവ സാഹിത്യം പ്രചരിപ്പിക്കുകയും രചിക്കുകയും ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുകയും, ഇപ്പൊ തന്നെ മാതാജി ചോദിച്ചല്ലേ, വസ്തു മാതാജി വാങ്ങിച്ചിട്ട് എന്തിനാണ് മാതാജി എന്ന് ചോദിച്ചല്ലേ. നമ്മളതൊന്ന് സൂക്ഷിച്ചു വെച്ചാലായാലും എന്താണ്, അമ്മാതിരി ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുന്നവരുടെ ഗൃഹത്തിൽ ഭഗവാൻ നാരായണന്റെ നിത്യസാന്നിധ്യം ഉണ്ടാവും. അപ്പൊ വെറുതെ കുറെ പുസ്തകങ്ങള് കൂട്ടി വെച്ചിട്ടുണ്ട്, അതൊക്കെ വായിക്കാൻ പോലും നേരമില്ല. പിന്നെയാണോ ഇനിയിപ്പൊ ഭാഗവതം വാങ്ങിക്കണേ എന്ന് വിചാരിക്കണ്ട. നമ്മൾക്ക് കിട്ടണതിനനുസരിച്ചല്ലേ, പൈസ ഉള്ളതിനനുസരിച്ച് നമ്മൾ ഈ ഗ്രന്ഥങ്ങൾ മേടിക്കുക. അത് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഭഗവാൻ വീട്ടിലെത്തിന്ന് വിചാരിക്കാം. 6 വർഷം കണ്ടായി ഭാഗവതം വാങ്ങിയിട്ട്. പിന്നെ അത് കഴിഞ്ഞ് 1-2 വർഷം കഴിഞ്ഞിട്ട് ഞാൻ അതൊന്ന് എടുത്ത് തുടങ്ങിയുള്ളൂ. അപ്പൊ അത് വന്നു കഴിഞ്ഞാലാണ് നമ്മൾക്കത് എടുക്കാനും വായിക്കാനും. അതുപോലെ തന്നെ പിന്നത്തെ കൊല്ലോണ് ചൈതന്യ ചരിതാമൃതം വാങ്ങിച്ചു. അപ്പോഴും ഞാൻ വിചാരിച്ചു, ദൈവമേ ഇതൊക്കെ ഇങ്ങനെ വായിക്കാൻ, നമ്മൾ ഇതൊക്കെ വായിക്കാനുണ്ടാവുമോ എന്ന് വിചാരിച്ചു. അതും കുറേശ്ശൊക്കെ വായിച്ചു തുടങ്ങി. അപ്പൊ അതാണ്, നമ്മള് അത് വാങ്ങിച്ചു വെച്ചു കഴിഞ്ഞാല് ഭഗവാൻ തന്നെ നമുക്ക് അവസരം തരും അത് വായിക്കാനും അതിലെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാനും ഒക്കെ. എല്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും നമ്മുടെ ഇതിലുള്ള ഏതെങ്കിലും ഒരു കണ്ണി അതിലേക്ക് വരും, തീർച്ചയാണ്. അത് ആരെങ്കിലും, നമ്മൾ വിചാരിക്കും മക്കളും മരുമക്കളും ഒന്നും ആരും വായിക്കൂല, പിന്നെ എന്തിനാ വെറുതെ, ഇല്ല വെറുതെ ആവൂല. അത് ആരെങ്കിലും ഒരാള് ഭഗവാൻ തന്നെ കൊണ്ടുവരും ആ ബുക്കുകള് നശിക്കാണ്ട് നോക്കാനും അതാർക്കെങ്കിലും വായിക്കാനും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സത്സംഗത്തിലായാലും മക്കളുടെ അടുത്ത് കൊടുക്കാനായിട്ട് ഏൽപ്പിക്കുക. നിങ്ങളാരും വായിക്കണില്ലെങ്കിൽ അത് അടുത്തുള്ള ഏതെങ്കിലും ഭക്തരുടെ കയ്യിലെത്തിക്കുക എന്ന് പറയാം. അപ്പൊ നമ്മുടെ സാമ്പത്തിക ശേഷിക്ക് അനുസരിച്ച് ബുക്കുകളൊക്കെ ഈ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ വാങ്ങിച്ചു വെച്ചാല് ഭഗവാന്റെ നിത്യ സാന്നിധ്യം ഉണ്ടാവും. എല്ലാ വേദാന്ത ദർശനങ്ങളുടെയും സർവസ്വമാണ് ശ്രീമദ് ഭാഗവതം, അല്ലെ? ഭാഗവതം വേദാന്തമാണ്. വേദാന്തത്തിന്റെ ഏറ്റവും സർവസർവസ്വമാണ്, സർവസ്വമാണ് ശ്രീമദ് ഭാഗവതം. ഭാഗവത പാരായണത്തിൽ തൽപരരായവർ മറ്റ് സാഹിത്യങ്ങൾ രചിക്കുകയില്ല. എന്ന് വെച്ചാൽ ശ്രീമദ് ഭാഗവതത്തിന്റെ സർവാതിശായിയായ പരമാനന്ദം ആസ്വദിച്ചവർക്ക് പിന്നെ മണ്ണിന്റെ വേറൊരു സാഹിത്യത്തിൽ തൃപ്തി വരില്ല. എല്ലാ ഇതുകളും ഇന്ത്യൻ സർവസ്വമാണ് ഭാഗവതം. അപ്പൊ ഭാഗവതം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ വേറൊന്നിനെ കുറിച്ചും നമ്മള് അയ്യോ ഒന്നും വായിച്ചില്ലല്ലോ എന്നുള്ളത് വേണ്ട. എല്ലാം അതിലുണ്ട്. ഭക്തന്മാരെ കുറിച്ചും ഭഗവാന്റെ ലീലകളെ കുറിച്ചും അങ്ങനെ അങ്ങനെ ഓരോരോ ശ്ലോകങ്ങളായിട്ട് പഠിച്ചു പോയാലും കിട്ടണത് പഠിച്ചാൽ മതി. നമ്മൾക്ക് എപ്പോ ചാൻസ് കിട്ടിയാലും അത് വായിച്ച് പഠിക്കാൻ നോക്കാം. ഇനിയാണ് മധുരാവാസം. എന്താണ് മധുരയുടെ പ്രത്യേകത? നമ്മൾ പറഞ്ഞതാണല്ലോ, കൃഷ്ണൻ ഭഗവാൻ ഈ ഭൂലോകത്തിൽ വന്നപ്പോഴല്ലേ മധുര ഒഴികെയുള്ള പ്രദേശങ്ങളിലേക്ക് ആകർഷിക്കുന്നവർ മായയുടെ ശക്തിയാൽ പ്രദേശങ്ങളിലേക്ക് ആകൃഷ്ടരാകുന്നവർ മായയുടെ ശക്തിയാൽ ആകൃഷ്ടരാകുന്നു. 3 ലോകങ്ങളിൽ തീർത്ഥാടനം നടത്തിയാൽ ലഭിക്കുന്ന പുണ്യം മധുര എന്ന പുണ്യഭൂമിയുടെ സ്പർശനം കൊണ്ട് തന്നെ ലഭിക്കും. മധുര ഒഴികെയുള്ള പ്രദേശങ്ങളിലേക്ക് ആകൃഷ്ടരാകുന്നവർ, ഞാൻ വിചാരിച്ചത് എന്താ അങ്ങനെയെന്ന്. മധുര ഒഴികെ, മധുരയിൽ പോയില്ല, വേറുള്ള സ്ഥലങ്ങളൊക്കെ പോവുകയാണെങ്കിൽ അവിടെയൊക്കെ മായയുടെ ശക്തിയിലാണ് നമ്മൾ ആകൃഷ്ടരാകുക. അതേസമയം മധുരയിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്താണ്,
പുണ്യഭൂമിയുടെ സ്പർശം കൊണ്ട് തന്നെ നമ്മൾക്ക് ശ്രവണം, കീർത്തനം, സ്മരണം, ദർശനം, സ്പർശനം ഇവയിൽ ഏതെങ്കിലും ഒന്നുണ്ടായാൽ സർവ അഭീഷ്ടങ്ങളും നമ്മൾക്ക് എന്തൊക്കെ ആഗ്രഹമുണ്ടോ അതൊക്കെ ലഭ്യമാകുമെന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നു. അപ്പൊ രണ്ടെണ്ണം ഇപ്പൊ കഴിഞ്ഞു. ഏതൊക്കെ? ഒന്ന് ആദ്യം പറഞ്ഞത് എന്തായിരുന്നു? ആത്മീയ ഗ്രന്ഥങ്ങള്. രണ്ട് മധുരാവാസം. ഇനി മൂന്നാമത്തെ എന്താണ്? ഭക്തന്മാരെ സേവിക്കല്. അതായത് ശിവൻ തന്നെ പാർവതിയോട് പറയുന്നുണ്ട്, പ്രിയേ, ആരാധന പലതരത്തിലുണ്ട്. സാക്ഷാൽ പരമപുരുഷനെ ആരാധിക്കുന്നതാണ് അവയിൽ ഏറ്റവും ശ്രേഷ്ഠം. എന്നാൽ അതിലും ശ്രേഷ്ഠമാണ് അദ്ദേഹത്തിന്റെ ഭക്തന്മാരെ പൂജിക്കുക. ഏറ്റവും വലിയ വൈഷ്ണവനാണ് ശിവൻ. വൈഷ്ണവാനാം ശിവൻ അല്ലെ, ശംഭോ എന്ന് പറയും അല്ലെ. ഏറ്റവും വലിയ വൈഷ്ണവനാണ് ശിവൻ. വൈഷ്ണവൻ എന്ന് വെച്ചാൽ ഭഗവാനെ ആരാധിക്കുന്നവര്. അപ്പൊ ശിവൻ പാർവതിയോട് പറഞ്ഞു കൊടുക്കണം എന്താണ്? പ്രിയെ, ആരാധന പലതരത്തിലുണ്ട്. സാക്ഷാൽ പരമപുരുഷനെ ആരാധിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. പക്ഷെ അതിലും ശ്രേഷ്ഠമാണ് എന്ത്? ഭഗവാന്റെ ഭക്തന്മാരെ പൂജിക്കുക എന്നത്. ഭഗവാൻ തന്നെ അർജുനോട് പറയണം, അർജുന, നീ ഉറക്കെ പറഞ്ഞോളൂ, എന്നെ ശരണം പ്രാപിക്കുന്നവർക്ക് ഒരിക്കലും അതിന് കുറവ് വരില്ല, ഒന്നിലും കുറവ് വരില്ല എന്ന് ഉറക്കെ പറയുക. അതായത് ഒരു ഭക്തൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭഗവാന് ആ വാക്ക് മാറ്റി എടുക്കാൻ പറ്റില്ല. ഭഗവാന്റെ വാക്കിടയ്ക്ക് ഭഗവാൻ മാറ്റും. അതിനൊരു ഉദാഹരണമാണ് എന്ത്? ഭീഷ്മരുടെ രഥത്തിന്റെ ചക്രമായിട്ട് ചെന്നത് അല്ലെ. അത് ഭഗവാൻ പറഞ്ഞിരുന്നു, ഞാൻ ആയുധം എടുക്കില്ല എന്ന്. പക്ഷെ ഭക്തൻ എന്ത് പറഞ്ഞു? ഭീഷ്മാചാര്യൻ എന്ത് പറഞ്ഞു? ഇന്ന് ഞാൻ ഭഗവാനെ കൊണ്ട് ആയുധം എടുപ്പിക്കും എന്ന് പറഞ്ഞു അല്ലെ. അപ്പോ ഭാഗവതത്തിലുള്ളതാണ്. അപ്പോ എന്താണ്? ഒരു ഭക്തൻ, ഏറ്റവും വലിയ ഭക്തനാണ് ഭീഷ്മാചാര്യര്. അപ്പൊ ഭക്തൻ അങ്ങനെ വാക്ക് പറഞ്ഞെങ്കിൽ അത് പാലിക്കേണ്ടത് ഭഗവാന്റെ കടമയാണ്. ഭഗവാന്റെ വാക്ക് അവിടെ മാറ്റി വെച്ചിട്ടും ഭക്തന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ആയുധമെടുത്തു. പക്ഷെ ഉടനെ പെട്ടെന്ന് ഒന്നും കാണാതെ ഇപ്പൊ അർജുനന്റെ നേർക്ക് അമ്പയിക്കാൻ നിന്നപ്പോൾ ഭീഷ്മര് ശബ്ദം ചെയ്തിരുന്ന് അർജുനനെ കൊല്ലും, അല്ലെന്നടിഞ്ഞ് ഞാൻ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ആ സമയത്ത് ഭീഷ്മരുടെ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആ തേരിന്റെ ചക്രം തന്നെ എടുത്തുകൊണ്ട് ഭീഷ്മരുടെ നേർക്ക് പായാണ് ചെയ്യുന്നത്. ആ സമയത്താണ് അർജുനൻ കയറി പിടിച്ചു. ഭഗവാനെ അങ്ങ് ഒരു വാക്ക് കൊടുത്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതില് ആയുധം എടുക്കില്ല യുദ്ധത്തില് എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ട് അങ്ങ് അത് പാലിക്കണം എന്ന് പറഞ്ഞ് കയറി പിടിച്ചതുകൊണ്ടാണ് അങ്ങനെ ഇത്. അപ്പൊ അത് എന്ത് ലീലയാണ്? ഒരു ഭക്തന്റെ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ വാക്കൊക്കെ ഭഗവാൻ അവിടെ മാറ്റി വയ്ക്കും. അപ്പൊ ഭക്തന്മാരെ സേവിക്കല് ഭഗവാൻ ഏറ്റവും ശ്രേഷ്ഠമാണ്. പിന്നെ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ, അതിന്റെ കലർപ്പറ്റ ഭഗവത് പാദസേവനം സാധിക്കാമല്ലോ. ഭക്തന്റെ ദാസനാവാനും ഭഗവാൻ ഒരുക്കമാണ്. അതുകൊണ്ടാണല്ലോ കുറൂരമ്മയുടെ വീട്ടിൽ വന്നിട്ട് എല്ലാ ജോലികളും ചെയ്തത്. എന്നിട്ട് ഇവിടെ കലത്തിന്റെ അടിയിൽ കിടക്കേണ്ടി വന്നു അല്ലെ. അതൊക്കെയാണ് കഷ്ടത നിറഞ്ഞ ഭൗതികാവസ്ഥയ്ക്ക് കുറവ് വരുത്താൻ അത് സഹായിക്കും. ഒപ്പം ഭഗവാനോട് ഭക്തി നിർഭരമായ പ്രേമം വളർത്താനും സാധിക്കും. ഇനി സ്കന്ദപുരാണത്തിലും ഇതുപോലെ ഒരു പ്രസ്താവമുണ്ട്. ശംഖം, ചക്രം, ഗദ, പത്മം എന്നിവയുടെ രൂപത്തിൽ ശരീരം മുഴുവൻ തിലകമണിഞ്ഞ, ശിരസിൽ തുളസീദളം ചൂടി, ശരീരമാകെ ഗോപീചന്ദനം പൂശി നടക്കുന്ന ദർശനം ഒരു തവണയെങ്കിലും ലഭിക്കുന്നയാൾ സർവ പാപങ്ങളിൽ നിന്നും മുക്തനാകും. അതായത് എല്ലാ ഇതിലും വൈഷ്ണവൻ ശരിയായൊരു ഭക്തനായിട്ട് വൈഷ്ണവനായിട്ട് നടക്കുന്ന ദർശനം കിട്ടിയാൽ തന്നെ നമ്മൾക്ക് എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകും. അപ്പൊ ഭഗവാനെ കാണണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഭഗവാന്റെ ഭക്തൻ, ആ ഭക്തൻ എങ്ങനെയുള്ളതായിരിക്കണം? ശരിയായിട്ടുള്ള ശുദ്ധ ഭക്തനെ കണ്ടു കഴിഞ്ഞാല് സർവ പാപങ്ങളിൽ നിന്നും മുക്തനാകും. ഇനി ഭഗവത് ഭക്തനെ ദർശിക്കുകയോ അദ്ദേഹത്തിന്റെ പാദം സ്പർശിക്കുകയോ അദ്ദേഹത്തിന് ഒരു ഇരിപ്പിടം കൊടുക്കുകയോ ചെയ്താൽ സർവപാപങ്ങളിൽ നിന്ന് മുക്തനാകും. ഇത്തരം ഒരു ഭക്തന്റെ സ്മരണ പോലും ഒരുവനെ കുടുംബസമേതം പവിത്രീകരിക്കുന്നു. നമ്മുടെ വീട്ടിൽ ഒരു വൈഷ്ണവൻ വന്ന് അന്തി ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ
അത് ഏറ്റവും വലിയ പുണ്യമാണ്. അതുപോലെയാണ് ഇപ്പൊ നമ്മുടെ ഇവിടുന്ന് ഒരു കൂട്ടം ഭക്തര് വരികയാണ് നമ്മുടെ നാട്ടിലേക്ക്, അല്ലെ, ഗുരുവായൂരിക്ക് വരികയാണ്. അപ്പൊ അവര് അതുപോലെ നമ്മള് പൂജിച്ച് നമ്മളുടെ ഭക്തി, അല്ലെ, ഭഗവാനോടുള്ള സന്തോഷം, നമ്മളുടെ സന്തോഷമല്ല അവിടെ കാണിക്കണ്ടേ, ഭഗവാനോടുള്ള സന്തോഷം കാണിക്കുമ്പോൾ എന്താണ്, നമ്മൾ തന്നെ പവിത്രീകരിക്കുകയാണ് ചെയ്യണത്. അപ്പൊ ഭക്തന് നേരിട്ടുള്ള പരിചരണം നൽകുന്ന സ്ഥലം എന്തായിരിക്കുമെന്ന് പറയണോ എന്നാണ് ചോദിക്കണത്. സ്മരിച്ചാൽ പോലും നമ്മളെ പാപങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കും. അപ്പൊ നേരിട്ട് നമ്മൾ ആ ഭക്തരെ സേവിച്ചാല് കൂടുതലായിട്ട് നമ്മൾക്ക് പുണ്യം കിട്ടും. പാപം തീരുകയാണ് ചെയ്യണത്. നമ്മൾ പുണ്യമൊന്നും ആഗ്രഹിക്കണില്ല, അല്ലെ, പക്ഷെ എന്താണ്, നമ്മൾ അത്രയും ഒന്നുകൂട്ടി പാപങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ അതൊന്ന് കുറയ്ക്കാനായിട്ട് ഇതെല്ലാം സഹായിക്കും. ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നുണ്ട്, പാർത്ഥ, എന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവൻ ഭക്തനല്ല, എന്റെ ഭക്തന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവനാണ് എന്റെ യഥാർത്ഥ ഭക്തൻ. നമ്മള് എന്ത് പറയും, കൃഷ്ണ ഭക്തനാണ് എന്ന് പറയണതല്ല, ഭക്തന്റെ ഭക്തൻ, പ്രഭുവിന്റെ ഭക്തന്റെ ഭക്തനാണ് ഞാൻ. അതായത് പരമ്പരയിലൂടെ വരുന്ന നമ്മള് ശ്രീല ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദരുടെ ശിഷ്യരാണ് എന്ന് പറയാനായിട്ട് പറയുമ്പോള് ഭഗവാന് അതിനേലും സന്തോഷം കൂടും, അല്ലെ. ഇത്രയും കഴിവുള്ള ഒരു ഭക്തൻ, ശക്തിയാവേശം തന്നെയാണ്, അല്ലെ, ഭഗവാന്റെ. ആ ഭഗവാന്റെ ഭക്തന്റെ ശിഷ്യരാണ് നമ്മൾ ആ പാതയാണ് പിന്തുടരണത്. അതിന്റെ ശിഷ്യനാണ് ജയപതാകസ്വാമി. ജയപതാകസ്വാമിയാണ് നമ്മൾ ദീക്ഷാഗുരുവായിട്ട് സ്വീകരിക്കാൻ പോണത്. അങ്ങനെയൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെ ഭഗവാന്റെ കാരുണ്യം നമ്മൾക്ക് ലഭിക്കും. പരമാത്മാവിനെ ആർക്കും നേരിട്ട് സമീപിക്കാനാവില്ല. അദ്ദേഹത്തെ സമീപിക്കേണ്ടത് അദ്ദേഹത്തിന്റെ ഭക്തന്മാരിലൂടെയാണ്. നമ്മൾ എവിടെ ചെന്നാലും നേരിട്ടല്ല സമീപിക്കേണ്ടത്, അദ്ദേഹത്തിന്റെ ഭക്തന്മാരിലൂടെയാണ്. ഏതെങ്കിലും ഒരു ഭഗവത് ഭക്തനെ, ആത്മീയാചാര്യനെ കണ്ടെത്തി അദ്ദേഹത്തെ സേവിക്കണം. അവനവന്റെ നിലയ്ക്കെത്താനുള്ള നിലയ്ക്കൊത്തുള്ള ഭഗവത് സേവനം. എന്താണ്, ഭഗവാനുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളും അവരുടെ സാമ്പത്തിക നിലയ്ക്കനുസരിച്ച്. ഇപ്പോഴും നമ്മ എന്ത് സേവ ചെയ്യണമെങ്കിലും എന്തിനും പറയും, നമ്മൾക്ക് അത് ചെയ്യാൻ പറ്റണതിനനുസരിച്ച് ചെയ്താൽ മതി. ഭഗവാൻ നമ്മുടെ ഭാവമാണ് കാണുന്നത്, അല്ലാണ്ട് 10,000 ഒരു മാസം കൊടുത്തു, അല്ലെ 20,000 കൊടുത്തു, അതൊന്നല്ല ഭഗവാൻ. എന്താണോ നമ്മുടെ കയ്യിലുള്ളത് അത് ഭഗവാനും വേണ്ടി കൊടുക്കണം. ഒരു മനസ്സ്, ആ മനസ്സിനെയാണ് ഭഗവാൻ കാണുക. അവനവന്റെ നിലയ്ക്കൊത്തുള്ള ഭഗവത് സേവനം. പത്മപുരാണം ഏത് തരത്തിലായാലും ഭഗവാനുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും ഉത്സവങ്ങളും എല്ലാവരും ചെയ്തിരിക്കണം. ഇപ്പൊ ഓരോ സത്സംഗത്തിലും അടുത്ത ജന്മാഷ്ടമിക്ക് വേണ്ടി ഓഗസ്റ്റ് 16, 15, 16 ഒക്കെ ആകുമ്പോഴത്തേനും ജന്മാഷ്ടമി ഭഗവാന്റെ ഏറ്റവും വലിയ ഉത്സവം വരികയാണ്, അല്ലെ. അപ്പൊ തുടങ്ങി അതിനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ തുടങ്ങി. അപ്പൊ നമ്മൾ വിചാരിക്കും എന്നും അവിടെ പിരിവാണ്. അങ്ങനെ ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്തു മാതാജി, ഞാൻ സൗണ്ട് അല്ലാതെ വരുമായിരുന്നു അവിടെ ആരണ്ട്. അപ്പൊ നമ്മള് സത്സംഗത്തിലോ അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് ഒരു ഇത് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ആ സന്തോഷത്തോടുകൂടി ഇപ്പൊ ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും എടുത്തു കൊടുക്കുക. അല്ലെ പറയാ, എന്നുണ്ട് ഇവിടെ ഇസ്കോൺകാർക്ക് എന്നും പിരിവാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മളവരെ ഇത് ചെയ്യരുത്. പറ്റിയില്ല, ഇല്ലെങ്കിൽ ഇല്ല പറയാ. അത് ഭഗവാൻ കാണുന്നുണ്ട്. ഉണ്ടെങ്കില് എല്ലാം ഭഗവാന്റെ തന്നെയാണ്. നമ്മൾക്ക് തരണ എല്ലാ സുഖ സൗകര്യങ്ങളും എല്ലാം ഭഗവാന്റെ കാരുണ്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് അതിൽ ഒരു പാർട്ട്, കുറച്ച് ഭാഗം കൊടുക്കുക, എന്തെങ്കിലും ചെയ്യാം. പിന്നെ കാർത്തിക മാസത്തിലെ ഭക്തിസേവനം, അതായത് കാർത്തിക മാസം ഒക്ടോബർ, നവംബർ ഊർജവ്രതമാണ്. വൃന്ദാവനത്തിൽ ഊർജവ്രതത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത ഭഗവാനെ ദാമോദര രൂപത്തിൽ ആരാധിക്കുന്നു. നമ്മൾ ദാമോദര ലീലയൊക്കെ കാണുന്നുണ്ട്, നമ്മുടെ വീട്ടിലൊക്കെ അതൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ ഒക്കെ വരുന്ന ഭക്തന്മാർക്ക് നമ്മൾ പ്രസാദമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അവര് സന്തോഷത്തോടെ ഭഗവാന്റെ ലീലകളെ പറ്റി പറഞ്ഞ് കീർത്തനങ്ങൾ പാടി, ദാമോദരാഷ്ടകം പാടി, വളരെ സന്തോഷം. എത്ര പ്രാവശ്യം കേട്ടതാണെങ്കിലും പിന്നെയും പിന്നെയും കേട്ടാലും മടുപ്പ് തോന്നാത്ത ഒരു ലീലയാണ് ദാമോദര ലീല, അല്ലേ.
അങ്ങനെ പറഞ്ഞ് അത് കേട്ടുകൊണ്ടിരിക്കും. ദാമോദര സങ്കല്പം ഉരലിൽ കെട്ടിയിട്ടു. ഭഗവാനെ കെട്ടിയിടാനായിട്ട് ആർക്കും സാധിക്കില്ല. ഭഗവാന്റെ അനുവാദത്തോടുകൂടി യശോദാമ്മ സ്നേഹമാകുന്ന കയറുകൊണ്ട് കെട്ടിയിട്ടു. ഭഗവാൻ സമ്മതിച്ചു കൊടുക്കുക. അതാണ് ദാമോദര മാസം അഥവാ കാർത്തിക മാസം. ഇനി വ്രതം, ഇനി ഈ ഒരു സമയം മധുരയിൽ വെച്ചാണ് അനുഷ്ഠിക്കുന്നുണ്ടെങ്കിൽ അതിനേലും ശ്രേഷ്ഠം. അനേകം ഭക്തന്മാർ ഇന്നും ഈ സമ്പ്രദായം തുടർന്നു പോരുന്നു. ഇനി പത്മപുരാണം എന്താ പറയണേ? ഭഗവാൻ ഭക്തന്മാർക്ക് മുക്തിയോ ഭൗതിക സുഖങ്ങളോ ഒക്കെ നൽകുന്നു. എന്നാൽ മധുര പോലെയുള്ള പുണ്യഭൂമിയിൽ വെച്ച് കാർത്തിക മാസത്തെ വ്രതാനുഷ്ഠാനങ്ങളും ഭക്തിയുത സേവനങ്ങളും നടത്തി കഴിയുമ്പോൾ ഭക്തന്മാർ പിന്നീട് ഭക്തിയുത സേവനം മാത്രമേ ആഗ്രഹിക്കുള്ളൂ. എന്താണ്? ഭൗതികമായിട്ടുള്ള സുഖങ്ങളിൽ നിന്നൊക്കെ അവർക്ക് വിരക്തി വന്നു തുടങ്ങും. വിരക്തി വരും. തനിയെ നമ്മൾക്ക് അതിൽ നിന്നൊക്കെ ഒരു മാറ്റം, നമ്മളുടെ സ്വഭാവത്തിൽ ഒരു മാറ്റം വരും. അതുകൊണ്ട് അങ്ങനെയൊക്കെ സമയം കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ധാമങ്ങളിലൊക്കെ പോവുക. ഇനി ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കൊണ്ടാടുന്ന എല്ലാ ഉത്സവാഘോഷങ്ങളിലും നമ്മൾ ഭഗവാൻ ജനാർദ്ദന, അങ്ങയുടെ അമ്മ ദേവകി അങ്ങയെ പ്രസവിച്ച ദിവസം ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. ആ ദിവസം ഞങ്ങൾക്ക് ആഘോഷിക്കണം. കേശിമധന, ഞങ്ങൾ പരിപൂർണമായും അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിതരാണ്. സകലവിധമായ അനുഷ്ഠാനങ്ങളോടും കൂടി അങ്ങയെ സന്തോഷിപ്പിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നാണ് പറയുന്നത്. ചടങ്ങുകളും അനുഷ്ഠാനങ്ങളും ഉത്സവാഘോഷങ്ങളും ഭഗവാന് പ്രിയങ്കരമാണെന്നതിന് തെളിവാണ് ഭവിഷ്യപുരാണത്തിലെ പ്രസ്താവം. അങ്ങനെ കുറേ ഇതുകൾ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ നിന്നുള്ളതാണ്. രൂപഗോസ്വാമി ഇവിടെ ഇതിൽ പറഞ്ഞിരിക്കണേ. ഇനി ഭക്തിപൂർവമുള്ള മൂർത്തി ആരാധന, സദാ തിരുനാമം ജപിക്കുക, ഭക്തിയുത സേവനത്തെ പരമാനന്ദം അനുഭവിക്കുകയും ചെയ്യുന്ന ആളിന് ഭക്തിയുത സേവനത്തിനുള്ള സൗകര്യങ്ങളെല്ലാം ഭഗവാൻ തന്നെ ഒരുക്കി തരും. മുക്തി മാത്രമല്ല ലഭിക്കുന്നത്, ഭൗതിക മാലിന്യങ്ങളിൽ നിന്നുള്ള വിമോചനമാണ് മുക്തി. മുക്തി ലഭിച്ചതിന് ഭൗതിക ലോകത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി ജനിക്കേണ്ടി വരില്ല. അതായത് ജന്മ, മൃത്യു, ജര, വൈവ്യാധിയാണ് ഒരു ജീവാത്മാവിൻ്റെ 4 കാര്യങ്ങൾ. അതിൽ നിന്നൊക്കെ നമുക്ക് മുക്തി ലഭിക്കും. ഇനി ഭക്തന്മാർക്ക് വേണ്ടിയുള്ള ഭാഗവത പാരായണം. എന്താണ് ഭാഗവതത്തിന്റെ പ്രാധാന്യം? അത് കൽപ്പവൃക്ഷമാണ്. വൈദിക ജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷമാണ് ശ്രീമദ് ഭാഗവതം. വേദം എന്ന പദത്തിന്റെ അർത്ഥം തന്നെ സഞ്ചിതമായിട്ടുള്ള ജ്ഞാനം. എല്ലാ അറിവുകളും കൂട്ടിവെച്ചിരിക്കുകയാണ് അതിൽ, അല്ലെ? മനുഷ്യ സമൂഹത്തിന് ആവശ്യമായ വിജ്ഞാനം മുഴുവൻ ശ്രീമദ് ഭാഗവതത്തിലുണ്ട്. ഇപ്പൊ നമ്മൾ സയന്റിഫിക് ആയിട്ട് നമ്മൾ വളരെ ഉന്നതി പ്രാപിച്ചെങ്കിലും ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളൊക്കെ അന്നേ ഭാഗവതത്തിലുള്ള കാര്യങ്ങളാണോ? വേദമാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ പക്വമായ ഫലമാണ് ശ്രീമദ് ഭാഗവതം. പഴങ്ങളുടെ രാജാവാണ് മാമ്പഴം. അത് ഉൽപ്പാദിപ്പിക്കുന്നോണ്ട് മാവ് വിലപ്പെട്ട വൃക്ഷമായി കണക്കാക്കപ്പെടുന്നു. ആ മാമ്പഴം ആ വൃക്ഷത്തിന്റെ മഹത്തായ സമ്മാനമാണ്. വേദവൃക്ഷത്തിന്റെ പരിപക്വ ഫലമാണ് ഭാഗവതം. അത് പഴുത്ത കായ്കള് ബ്രഹ്മർഷി ശുഗം തത്തയുടെ ചുണ്ടുകൊണ്ടൊന്ന് സ്പർശിക്കുമ്പോൾ അതിന് മാധുര്യം കൂടും. അതുപോലെ നമ്മളുടെ ബ്രഹ്മർഷിയാണ് ഇത്. സുഖദേവ് സ്വാമിയുടെ അധരങ്ങളിൽ നിന്നാണ് അതുകൊണ്ട് നിർഗമിച്ചതായതുകൊണ്ട് എന്താണ് അത് ആസ്വാദ്യമായി. ബ്രഹ്മർഷി അതീന്ദ്രിയ ലോകത്തിലെ സുഖത്തത്ത തന്നെയായിരുന്നു, അല്ലെ? രാധാറാണിയുടെ തത്തയായിരുന്നു. അങ്ങനെ അപ്പൊ നിഗമ കൽപ്പതരോർഗളിതം ഫലം സുഖമുഖാദമൃത ദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസിക ഭൂവി ഭാവുക. 3ാമത്തെ ശ്ലോകം, അല്ലെ? ഭാഗവതത്തില്. അപ്പൊ അതാണ് അതിന്റെ ഇത്. എന്താണ്? സുഖ തത്തയുടെ അധരങ്ങളിൽ നിന്ന്, അതായത് സുഖദേവ ഗോസ്വാമിയുടെ അധരങ്ങളിലൂടെ പ്രവഹിച്ചത് കൊണ്ട് അത് അമൃതിന് തുല്യമാണ്. അപ്പൊ അത് കൂടുതൽ ആസ്വാദ്യമായിരുന്നു. അങ്ങനെ ഭാഗവതം നമ്മള് എങ്ങനെയാണ്? ശിഷ്യ പരമ്പരയിലൂടെ, ഒരിക്കലും മുറിയാത്ത ശിഷ്യ പരമ്പരയിലൂടെ. നമ്മുടെ ഭഗവത്ഗീതയിൽ തന്നെ എഴുതിയിട്ടുണ്ട് ശിഷ്യ പരമ്പര അതിനെ പറ്റി. അപ്പൊ അത് ഒക്കെ പഠിച്ചതാണ്. ഇനി ഭാഗവതം എന്നാൽ എന്താണ് അർത്ഥം?
ഭഗവാനുമായി ബന്ധപ്പെട്ട ഭഗവാനുമായി ബന്ധപ്പെട്ടതാണ് ഭാഗവതം. അതുകൊണ്ട് ഭക്തനെ പറയും എന്ത്? ഭാഗവതം എന്ന് പറയും. ഭാഗവതനാണ് എന്ന് പറയും അല്ലെ. ഏറ്റവും നന്നായിട്ട് ഭാഗവതമൊക്കെ വായിച്ച് നല്ല അറിവുള്ള മനുഷ്യരെ നമ്മൾ ഭാഗവതൻ എന്ന് പറയും. ശ്രീമദ് ഭാഗവതത്തിന്റെ യഥാർത്ഥ രുചി ആസ്വദിക്കാം ഭാഗവതം എന്ന ആളിൽ നിന്ന് തന്നെ. ആ ഭാഗവതം അറിയുന്ന ആള്, അത് നന്നായിട്ട് മനസ്സിലാക്കിയ ആളിൽ നിന്ന് തന്നെ നമ്മൾ അത് മനസ്സിലാക്കണം. മുക്തന്മാർക്കും രുചിക്കുന്നതാണ് ശ്രീമദ് ഭാഗവതം. അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ സുഖദേവ ഗോസ്വാമി അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ മുക്തനായിരുന്നു. എത്ര കൊല്ലമാണ് അവിടെ കിടന്നുകൂട്ടിയത് അല്ലെ മൂപ്പര്. പുറത്തു വന്നാലും മായ പിടിക്കും, ഞാനില്ല, പുറത്തേക്കില്ല എന്ന് പറഞ്ഞ് അവിടെ കിടന്നു. അവസാനം ഭഗവാൻ തന്നെ വന്ന്, വ്യാസഭഗവാൻ വന്ന് ചെന്ന് പറഞ്ഞു, അതിന്റെ ഭാര്യയ്ക്ക് സഹിക്കണില്ല, 10-16 വർഷമായി, അപ്പൊ ഒന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞ് ഭഗവാനോട് പറഞ്ഞപ്പോള് ഭഗവാൻ തന്നെ വന്ന് സുഖദേവ് ഗോസ്വാമിക്ക് എന്ത് കൊടുത്തു? ഉറപ്പ് കൊടുത്തു. ഇല്ല, നീ ഒരു മുക്താത്മാവാണ്, ഒരിക്കലും നീ മായയില് അല്ലെങ്കിൽ ഇതിന്റെ ത്രിഗുണങ്ങളില് അടിമപ്പെടില്ല എന്ന് വാക്ക് കൊടുത്തപ്പോഴാണ് മൂപ്പര് പുറത്ത് വന്നിട്ട് അങ്ങനെ തന്നെ പോവുകയാണ് ചെയ്യണത് അല്ലെ. അപ്പൊ വ്യാസൻ പിന്നാലെ വിളിക്കാണ്, മകനെ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആരാണ് വിളി കേട്ടത്? വൃക്ഷങ്ങളാണ് വിളി കേട്ടത്. അതായത് ഈ പ്രപഞ്ചവും പുള്ളിയും തമ്മിൽ യാതൊരു വ്യത്യാസമില്ലാണ്ട് ഇങ്ങനെ പോവാണ്. അപ്പോ ഇവിടെ ഒരു സരോവരത്തില് പെണ്ണുങ്ങൾ നിന്ന് കുളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ യുവാവായ നമ്മുടെ സുഖദേവ് ഗോസ്വാമി അതിലെ പോയപ്പോൾ അവർക്ക് ഒരു നാണവും ഒന്നും തോന്നിയില്ല. പക്ഷെ അതിന്റെ പിന്നാലെ വരുന്ന വ്യാസഭഗവാനെ കണ്ടപ്പോള് അവർക്ക് നാണം വന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും പ്രായമുള്ള ഒരു വൃദ്ധനെ കണ്ടപ്പോള് അവരുടനെ അതേസമയം സുഖദേവ് ഗോസ്വാമി പോയപ്പോൾ അവർക്ക് ഒന്നും തോന്നിയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും മുക്താത്മാവാണ് സുഖദേവ് ഗോസ്വാമി. അപ്പോ ഭഗവാന്റെ അതീന്ദ്രിയ ലീലാവിലാസങ്ങളെ കുറിച്ച് പിതാവായ വ്യാസദേവന്റെ മുഖത്തുനിന്ന് കേട്ടപ്പോൾ ശ്രീമദ് ഭാഗവതത്തിലേക്ക് ആകർഷിക്കപ്പെട്ട സുഖദേവ് ഗോസ്വാമി ശ്രീമദ് ഭാഗവതത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. വ്യാസദേവൻ ആത്മസാക്ഷാത്കാരം നേടിയ ആളായിരുന്നു. അതീന്ദ്രിയ ജ്ഞാനത്തിന് അദ്ദേഹത്തിന്റെ പരിപക്വമായ സംഭാവന സുഖദേവ് ഗോസ്വാമി നേരിട്ട് പറഞ്ഞു കൊടുത്തു എന്നാണ് പറയുന്നത്. ഇനി ഉന്നത ശ്രേണിയിലുള്ള ഭക്തന്മാരുമായിട്ട് എന്ത് ചെയ്യണം? ഇടപെടണം, സമ്പർക്കം വേണം. അതുകൊണ്ടാണ് നമ്മൾ സത്സംഗത്തിലൊക്കെ പോകണം, ഭക്തന്മാരുമായിട്ട് ഇടപെടണം. നമ്മൾ വെറുതെ ഇങ്ങനെ ഇപ്പൊ ഇത് തന്നെ ഒരു സത്സംഗമാണ് അല്ലെ, എല്ലാവരുമായിട്ടും ഉള്ളൊരു സത്സംഗം. അങ്ങനെയുള്ളതില് അതിന് ബന്ധപ്പെടാൻ ഭാഗ്യം സിദ്ധിച്ചവർക്ക് ആ ഒരു നിമിഷം പോലും അങ്ങേയറ്റം വിലപ്പെട്ടതാണ്. സ്വർലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ യോഗ്യമായ അഥവാ മുക്തി തന്നെ ലഭിക്കാനായിട്ട് അങ്ങനെയുള്ള സത്സംഗങ്ങളുടെ സാധിക്കാം. പ്രഹ്ലാദും ഹിരണ്യകശിപും തമ്മിലുള്ള ഒരു സംവാദത്തിൽ പറയുന്നുണ്ട്. ഹിരണ്യകശിപു പറയുന്നു, മകനെ, സമ്പർക്കം വളരെ പ്രധാനമാണ്. മുമ്പിലിരിക്കുന്ന എല്ലാറ്റിനെയും പ്രതിബിംബിപ്പിക്കുന്ന സ്ഫടികക്കല്ല് പോലെയാണത്. അതുപോലെ ഭഗവാന്റെ പുഷ്പതുല്യമായ ഭക്തന്മാരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ ഹൃദയം എങ്ങനെയായിത്തീരും? സ്ഫടിക നിർമ്മലമാണെങ്കിൽ പ്രവർത്തനമാണ് ഉണ്ടാകുന്നത്. പുരുഷൻ ഉൽപാദനക്ഷമതയുള്ളവനും സ്ത്രീ അരോഗ്യയുമാണെങ്കിൽ, രോഗമൊന്നും ഇല്ലാത്തതാണെങ്കിൽ അവർ തമ്മിലുള്ള സംയോഗ ഫലമായി ഗർഭധാരണം നടത്തും. അതുപോലെ ആത്മജ്ഞാനം നൽകുന്നവൻ യഥാർത്ഥത്തിൽ എങ്ങനെയുള്ളവരാണിക്കണം? കഴിവുള്ളവനും സ്വീകരിക്കുന്നവൻ നേടണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവനുമായിരിക്കണം. നമ്മള് എന്തെങ്കിലും പറഞ്ഞിട്ടും മനസ്സിലാവണില്ലെങ്കിൽ നമ്മുടെ തന്നെ കുറ്റമാണ്. നമ്മൾക്ക് അത്രേ ഭഗവാൻ തരണുള്ളൂ. നമ്മൾ നാമം ജപിക്കണ കുറവായിരിക്കും. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമ്മൾക്ക് ശരിയായിട്ട് അത് മനസ്സിലാക്കാനുള്ള കഴിവില്ല നമ്മൾക്ക്. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ തിരുനാമം നന്നായിട്ട് ഉരുവിടണം. എന്തിനാണ്? സമ്പൂർണ്ണ ഘട്ടത്തിന്റെ ഉന്നത ശ്രേണിയിൽ എത്തിയിരിക്കുന്നു. ജപിക്കുന്നതിൽ തൽപരനാണ് എങ്കിൽ നമ്മൾ അയ്യോ ഇന്ന് 6 മാലയായിട്ടുള്ളൂ, ഏത് നേരത്ത് തീരാൻ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ ഇരുന്ന് ഇതെങ്ങനെയും ഒന്ന് തീർന്നാ മതി എന്ന് വിചാരിച്ച് ചൊല്ലിയിട്ട് ഒരു കാര്യമില്ല. എന്ത് വേണം? ശരിക്കും നാമജപത്തോട് ആസക്തി ഉണ്ടാവണമെങ്കിൽ അവര് എവിടെ എത്തി? സമ്പൂർണ്ണ ഘട്ടത്തിന്റെ ഉന്നത ശ്രേണിയിൽ എത്തി എന്നാണ് പറയുന്നത്.
അതുകൊണ്ട് അചഞ്ചലമായ ദൃഢവ്രതത്തോടെ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്ന ഘട്ടത്തിൽ എത്തിയിരിക്കുന്നയാളെ ഫലകാംക്ഷയോടുള്ള പ്രവർത്തനങ്ങളുടെയും അഭ്യൂഹങ്ങളുടെയും യോഗസാധനങ്ങളുടെയും പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ വിജയം വരിച്ചതായി കണക്കാക്കാം. ഇനി അനേക ജന്മം വാസുദേവനെ ആരാധിച്ചിട്ടുള്ള ഒരുവന്റെ ചുണ്ടുകളിൽ മാത്രമേ നമ്മളിപ്പോഴൊന്നും ആവൂല ഇതൊക്കെ തുടങ്ങി വെച്ചിട്ടുള്ളത്. നമ്മള് പല ജന്മങ്ങളിലായിട്ട് വാസുദേവനെ കണ്ടിട്ടും വാസുദേവന്റെ സാമീപ്യം അറിഞ്ഞിട്ടും ഉള്ളവരായതുകൊണ്ട് മാത്രമാണ് നമ്മൾക്കിപ്പോ ഇങ്ങനൊരു, അല്ലെങ്കിൽ 3 മണിക്ക് തുടങ്ങുന്നുണ്ട് നമ്മുടെ ഈ ഗ്രൂപ്പിലെ പ്രവർത്തനങ്ങൾ അല്ലെ, സേവകള്. 3-3:30 ആകുമ്പോ തുടങ്ങിയിട്ട് അങ്ങനെ 9:30, 10 മണി, 10:30 ആകുമ്പോഴാണ് തീരണത്. അതിനിടയ്ക്ക് വളരെ കുറച്ച് സമയം മാത്രമുള്ള ഒരു ഒഴിവുകൾ അല്ലേ. അപ്പോൾ ഓരോരുത്തരും നിങ്ങളിൽ പലരും പല കാര്യങ്ങളിലും പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം അതീന്ദ്രിയ സേവനമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഹൃദയത്തിന്റെ മാലിന്യങ്ങൾ നീർന്നു പോണത്. പല ജന്മങ്ങളിലായിട്ട് നമ്മൾ ഭഗവാനുമായിട്ട് അടുത്തിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയും വലിയൊരു മഹാമന്ത്രം നമ്മുടെ വായ്ക്കുള്ളിലേക്ക് വന്നുകൊണ്ടിരിക്കണം, നാവില് വിളങ്ങണത്. ഭഗവാനും അദ്ദേഹത്തിന്റെ തിരുനാമവും തമ്മിൽ യാതൊരു ഭേദവുമില്ല. അങ്ങനെ ഇരിക്കെ പരിപൂർണതയിലും വിശുദ്ധിയിലും അനശ്വരതയിലും തിരുനാമം ഭഗവാനെ പോലെ തന്നെ തികവുറ്റതാണ്. തിരുനാമം കേവലം ഒരു ഭൗതിക കമ്പനമല്ല, അതിന് ഒരുവിധമായ ഭൗതിക മാലിന്യവുമില്ല എന്ന് പത്മപുരാണം പറയുന്നു. അപ്പൊ അത് തിരുനാമം ജപിക്കണം. ജപസമ്പ്രദായം സ്വീകരിക്കുന്നതിന് നമ്മൾ സ്വയം പവിത്രമാവണം. ഇതോടെ തെറ്റില്ലാത്ത രീതിയിൽ എന്നും നമ്മള് 10 അപരാധങ്ങള് പറഞ്ഞതിന് ശേഷം അതുപോലെ തന്നെ ചിട്ടയോടെ, എന്നിട്ടും ഇതൊക്കെ പറഞ്ഞിട്ടും പഞ്ചതത്വ മന്ത്രമൊന്നും പറയാതെയാണ് ഓരോരുത്തർ നാമജപം നടത്തുന്നത് അല്ലെ. അങ്ങനെ അത് എന്താണ്, അവരുടെ അനുഗ്രഹവും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഈ നാമജപത്തിന്റെ പുണ്യം ലഭിക്കുള്ളൂ, പവിത്രത വരുള്ളൂ. അപ്പോൾ ഹൃദയമാലിന്യങ്ങൾ അകറ്റി ശുദ്ധീകരിക്കുന്നതിന് എല്ലാവരും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം എന്നതാണ് ആരാ പറഞ്ഞു തന്നിട്ടുള്ളത്? ചൈതന്യ മഹാപ്രഭു അല്ലെ. നാമജപം പ്രചരിപ്പിക്കാനും ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ച് അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഒരു ഭക്തന്റെ രൂപത്തില് ആര് വന്നത്? 7-7.5 അടി പൊക്കമുള്ള ഒരു മനുഷ്യൻ, അത്രയും തിളങ്ങണം. അതായത് മദന മോഹനൻ പ്ലസ് മദന മോഹന മോഹിനി, ഇത് രണ്ടും കൂടെ ഉള്ള രൂപമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ മഹാപ്രഭു അന്ന് ഇങ്ങനെ സങ്കീർത്തനം നടത്തി ഡാൻസ് ചെയ്ത് ഭഗവാന് അപ്പൊ എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നൊക്കെ കാണിച്ചു തന്ന് ഈ സങ്കീർത്തന പ്രസ്ഥാനം വിപുലീകരിക്കാൻ വേണ്ടി അവതരിച്ചതാണ് മഹാപ്രഭു. ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാനും സാത്മചോദിതമായ സേവന മനോഭാവം വളരുന്നതോടെ വളരെ വേഗത്തിൽ മഹാമന്ത്രത്തിൽ തിരുനാമങ്ങളുടെ അതീന്ദ്രിയ സ്വഭാവം ബോധ്യമാവും. വീണ്ടും മധുരവാസം ഒന്നുകൂടി പറഞ്ഞിരിക്കുകയാണ്. മധുര, ദ്വാരക തുടങ്ങിയ പുണ്യഭൂമികളിലെ വാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിവിധ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തുക എന്നാൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി നേടുക അല്ലെ. ഓരോരുത്തര് നെല്ലിയാമ്പതിയും അവിടെ ഇവിടെയൊക്കെ പോണ്. നമ്മൾ അന്നേരം എവിടേക്കാ പോണത്? ഭഗവാന്റെ ധാമങ്ങളിലെ അമ്പലങ്ങള് അവിടെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് പോവുക. അങ്ങനെ പോയി നമ്മളെങ്ങനെയാവണം? ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യേണ്ടതുണ്ട്. ബ്രഹ്മഭൂതഘട്ട, അതായത് മുക്തിയിലെത്തിയ ശേഷവും ഭക്തി സേവനത്തിൽ ഏർപ്പെടുക എന്ന അടുത്ത പടിയിലേക്ക് കടക്കാം. അങ്ങനെ അതീന്ദ്രിയമായിട്ടുള്ള ഒരു ഇതാണ്. മധുരാമണ്ഡലത്തിൽ കഴിയുന്നവർക്ക് അതിവേഗത്തിൽ ഈ ലക്ഷ്യം പ്രാപിക്കാൻ കഴിയും. പലരും അവിടെയൊക്കെ സ്ഥലമൊക്കെ ചെറിയ പർണശാലകളൊക്കെ കിട്ടി അവിടെ ഇരുന്ന് നാമം ജപിച്ച് അവരുടെ അതീന്ദ്രിയമായിട്ടുള്ള സേവനങ്ങൾ നടത്തിക്കൊണ്ടുവരുന്നുണ്ട്. മധുര എന്ന പുണ്യഭൂമിയെ ആരാധിക്കാൻ സമ്മതമല്ലാത്തവൻ ആരാണ്? ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്ക് അവരുടെ സർവാഭിഷ്ടങ്ങളും അഭിലാഷങ്ങളും അതുപോലെ തന്നെ പരബ്രഹ്മത്തിൽ വിലയം പ്രാപിക്കാൻ കൊതിക്കുന്ന യുക്തിവാദികളുടെ ആഗ്രഹവും എല്ലാം സാധിപ്പിച്ചു കൊടുക്കുന്നു. ഭക്തന്റെ ആഗ്രഹവും
മധുര സാധിച്ചു കൊടുക്കും. അപ്പം മധുരയിലത്തെ കാര്യങ്ങള് വേദഗ്രന്ഥങ്ങളിൽ എങ്ങനെയാ പറഞ്ഞിരിക്കണേ? മധുരയിലെ ഒറ്റ ദിവസത്തെ വാസം, ഒരു ദിവസം നമ്മൾ പോയി ആ മധുര നഗരത്തെ ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് അവിടെ താമസിച്ചാല് ഭഗവാന്റെ നേരെ അതീന്ദ്രിയ പ്രേമ മനോഭാവം ഉണ്ടാകാൻ സഹായിക്കുന്നു എന്നത് അത്ഭുതകരമാണ്. മധുര എന്ന പുണ്യഭൂമി ഭഗവത് സങ്കേതമായ വൈകുണ്ഠധാമത്തേക്കാൾ മഹത്തരമാണ് എന്നാണ് നമ്മുടെ ബുക്കുകളിലൂടെ മനസ്സിലാക്കി തരുന്നത്. ഇതിൽ എന്താണ്? മധുര ഒഴുകി ആകർഷിക്കപ്പെടുകയാണെങ്കിൽ മിഥ്യാശക്തിയാൽ ആകർഷിക്കപ്പെടും. മധുര സ്പർശിക്കുന്നതിലൂടെ ഹരേ കൃഷ്ണ ചാപ്റ്റർ 12 ഇവിടെ എന്തൊക്കെയാണ്? ദ്വാരക, പുരി, ഗംഗ തുടങ്ങിയ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കണം. വിഷ്ണുവിന്റെ ക്ഷേത്രം ഹ്രസ്വമായി സന്ദർശിക്കുന്നു. മധുര, വൃന്ദാവനം പ്രത്യേകമായി അവിടെ ജീവിക്കുകയും വിവിധ രീതികളിൽ എന്ത് ചെയ്യണം? അർത്ഥത്തെയും ഇതിലല്ലുള്ളൂ ജീവിക്കുകയും വിവിധ രീതികളിൽ സേവിക്കുകയും ചെയ്യണം. ഭക്തി ഉണർത്താനുള്ള മധുര വൃന്ദാവനത്തിന്റെ സമാനതകളില്ലാത്ത കഴിവ്. ഇത്രയാണ് മധുരാവാസത്തെ പറ്റി പറയണത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ചോദിക്കാം. സംശയം ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഓരോ ചാപ്റ്റർ ഡെയിലി വായിച്ചിരിക്കണം കേട്ടോ. നല്ല രസമാണ് ഇതൊക്കെ വായിക്കാനായിട്ട്. എന്ന് പറഞ്ഞാല് നിങ്ങൾ സമ്മതിക്കുമോന്ന് എനിക്ക് അറിഞ്ഞൂടാ. സമ്മതിക്കുമോ? അതെ, സമ്മതിക്കും. അതെ, നല്ല വായിക്കുന്നുണ്ട് മാതാജി. ആ, വായിച്ചെടുക്കാൻ സമ്മതിച്ചേ. വായിക്കുന്നുണ്ട്. ഞാൻ വായിക്കുന്നുണ്ട് മാതാജി. കൃഷ്ണ, അതിന്റെ പുണ്യം എന്തായാലും നമ്മൾക്ക് ലഭിക്കും. വായിക്കുന്നുണ്ട്. ആ. ഞാൻ വായിക്കുന്നില്ല മാതാജി, എനിക്ക് പുസ്തകം ഇല്ല. ഞാൻ ഇത് കേൾക്കണേ. ആരാണ് ഈ കുറുമ്പുള്ള ആള്? പുസ്തകം ഇല്ലാത്ത ആളാണ്. ആരാണ്? പത്മിനി മാതാജി? അല്ല, മാതാജി പുസ്തകം അജിത ബോസ്. ആരെങ്കിലും ഒന്ന് ദയവ് കാണിച്ച് ആ മാതാജിക്ക് ഒരു പുസ്തകം എത്തിച്ചു കൊടുക്കണേ. നമ്മുടെ അവിടെ കിട്ടത്തില്ല മാതാജി, അല്ലെങ്കിൽ എത്തിച്ചു കൊടുക്കായിരുന്നു. ഇവിടെ ഒന്നും ഇല്ല. ഹരേ കൃഷ്ണ. മാതാജി എവിടെയാ? ഗുരുവായൂരിന്ന് വരുത്തിയതാ നമ്മളൊക്കെ. ഗുരുവായൂര് പോവാറില്ലേ മാതാജി? ഇല്ല മാതാജി. മാതാജി എവിടെയാ? ഹരേ കൃഷ്ണ. വൈക്കത്തഷ്ടമി. വൈക്കത്തിന് കുറച്ചുകൂടെ ഇങ്ങോട്ട് നീങ്ങിയിട്ടാണ് എന്റെ വീട്.